Hello friends, it's me Arun. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അരുൺ കുറ്റിക്കാടൻ. അപ്പം നമ്മളെ കണ്ടിട്ട് ഒരാളായല്ലേ. ഇപ്പോഴത്തെ ഹോസ്റ്റലിലൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഇതാണ് എൻ്റെ വീട്. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കൊറോണ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. അപ്പം പുറത്തേക്ക് ഇറങ്ങാൻ വീട്ടിൽ ഇരുന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ചടപ്പൻ പരിപാടിയാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. ഇപ്പോഴത്തെ ഞങ്ങൾ വീടിൻ്റെ പുറത്തേക്ക് പോകാൻ പോവാം. പുറത്തേക്കെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെ, വീടിന് തൊട്ടപ്പുറത്ത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പം കുറച്ച് നേരം എൻ്റെ കിളിക്കൂടിൻ്റെ അപ്ഡേഷനൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. എങ്ങനെ എൻ്റെ കിളിക്കൂട് എങ്ങനെ വലുതാണോ ചെറുതാണോ? അതിൻ്റെ മണ്ട ഇരിപ്പുണ്ട്. ഇപ്പോൾ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്. അവിടെ ഒരു ആർച്ചുണ്ടോ, ആ വീപ്പയുടെ അവിടെ ഒരു ആർച്ചുണ്ട്. അതുവഴിയാണ് ഞങ്ങൾ കയറി പോകണം, മേളിലേക്ക് കയറി പോകാൻ പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് ലാസ്റ്റ് നമ്മൾ നടന്നത് ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് ഫുള്ള് പാറയാണ്. കയറിപ്പോണണ്ട. നമ്മുടെ പാറ കയറി തുടങ്ങി. മേളിൽ അങ്ങ് മേളിൽ ആ കെട്ടിടത്തിന് അവിടെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പതേ ഫസ്റ്റ് പാറയുടെ മണ്ടയെത്തി. അപ്പോഴുള്ള വ്യൂ ഇതാണ്. ഇനി ഈ പാറയുടെ മണ്ടയിൽ കയറണ്ട്. ഗായ്സ് അങ്ങനെ ഫൈനലി ഇതിൻ്റെ മണ്ടയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇതാണ് വ്യൂ. ബാക്കിയെല്ലാം താഴെയാണ്. ഇത് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഡ്രോൺ വ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് പറയുന്ന സ്ഥലം. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഇപ്പറേ കാണിച്ചു തരാം. ഞാനതാരുമില്ല. ഇതാണ് കമ്മിറ്റി ഓഫീസർ. ഇത് അമ്പലം കേട്ടോ, ഞങ്ങളുടെ അമ്പലമാണ്. അതാണ് അമ്പലം. ഇനി വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. ബാക്കിലേക്ക് പോകാം. ഞാൻ കുറച്ചൊരു വൈകിട്ട്, ഇപ്പം നമ്മൾ വന്ന ടൈം എന്ന് വെച്ചാൽ ഒരു ഉച്ച ടൈമാണ്. കുറച്ചൊരു വൈകിട്ട് വേണം വരാൻ, എന്നാൽ സൺസെറ്റൊക്കെ കാണാം. എന്തായാലും അത് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് കമ്മിറ്റി ഓഫീസ്. കമ്മിറ്റി ഓഫീസ് എന്ന് പറയാൻ പറ്റില്ല. ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ സാധനങ്ങളൊക്കെ വയ്ക്കുന്ന സ്ഥലം. അല്ലെങ്കിൽ അതൊക്കെ ആരെങ്കിലുമൊക്കെ അടിച്ചുകൊണ്ട് പോകും. കാര്യം ഇതൊരു ഓപ്പൺ ആയിട്ടിരിക്കുന്ന അമ്പലമാണ്, ശിവക്ഷേത്രമാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്നുള്ള ഡ്രോൺ വ്യൂ കാണിച്ചു തരാം. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. ഡ്രോൺ വ്യൂ ഒക്കെ കണ്ടല്ലേ. ഇതാണ് ആൽമരം, അമ്പലം. നോക്കി, ഇതാണ് ആൽമരം, അമ്പലം. അവിടെയാണ് എൻ്റെ പ്ലേസ്, ഞങ്ങളുടെ താവളം എന്ന് തന്നെ പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഉത്സവം, മണ്ഡലകാലം, ശബരിമല സീസൺ, ആ സീസണിലാണ് ഇവിടെ ഉത്സവം. എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ഇവിടെ ഭജന, പിന്നെ പായസം കുടിക്കുക കുഞ്ഞുനാളോട്ടെ വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ക്യാമ്പ് ചെയ്യുന്ന അവിടെയാണ് ഞങ്ങളുടെ സ്ഥലം. രസമാണ് അവിടെ ഇരിക്കുമ്പോൾ.
പിറകിലത്തെ വ്യൂ നോക്കി. ഇത് അത്യാവശ്യം ഇവിടെ ഉള്ള വെച്ചാൽ അത്യാവശ്യം ഇവിടെ ഉള്ളതിൽ ഏറ്റവും ടോപ്പ് സ്ഥലം ഇതാ. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ്. ഇതാണ് ഞങ്ങളുടെ മരം. ഇതിന് അടിയിൽ രസമാണ് ഇരിക്കാൻ, ഞാൻ കാട്ടിത്തരാം. അങ്ങനെ ഞങ്ങൾ ആ മരത്തിൻ്റെ അടിയിലെത്തി. ഇതാണ് ഞങ്ങളുടെ മരം. ഇത് പണ്ട് തൊട്ടേ ഞാൻ കാണുമ്പോൾ തൊട്ട് ഇത് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ വ്യൂ ആണേ, അത്യാവശ്യം ടോപ്പിലുള്ള സ്ഥലമായത്. ഞങ്ങൾ അമ്പലത്തിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ തം പിടിക്കുന്നൊക്കെ. അവനെ കൊണ്ട് പറ്റുന്ന അവൻ ചെയ്ത് ഒരു കുപ്പി വെള്ളം തുറന്നു കൊടുത്ത് അതാ അവിടെ എല്ലാം ചരിച്ച്. നല്ലതാ. ഈ മരത്തിൻ്റെ ഇവിടെ, പിന്നെ ഇവിടെയൊക്കെ ഞങ്ങൾ ഇരിക്കുന്നു. ഇപ്പോഴും വരുമ്പോൾ ഇവിടെയൊക്കെ തന്നെയാണ് ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ട്. പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കാൻ പറ്റും. ശരിക്കും ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഫീലാണ്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ ഇവിടെ എന്ന് വെച്ചാൽ എപ്പോഴും തണലുമാണ്. എത്ര ചൂടത്ത് പൊരി വെയിലത്ത് കൂടെ പാറ കൂടെ കയറി വന്നാലും ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക തരം തണുപ്പാന്ന് വെച്ചാൽ ഒരു കുളിർമ പോലെയാണ്. അത് ഈ തണലുള്ളതുകൊണ്ടായിരിക്കും. ഈ പാറ കയറി തളർന്ന് വന്ന് ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നല്ല തണുപ്പായിട്ട് ഫീൽ ചെയ്യും. അത്യാവശ്യം ഇവിടെ ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് ആയത്. ഇപ്പം ബേഡ്സിന് വേണമെന്ന് പറഞ്ഞവർക്ക് ഞാൻ എൻ്റെ ബേഡ്സിനെ കാണിച്ചു തരാം. ഇപ്പം അധികം ബേഡ്സ് ഒന്നും ഇല്ല. അപ്പം നമുക്ക് പോയി ബേഡ്സിനെ കണ്ടല്ലോ. ഇതാണ് ഞങ്ങളുടെ ലവ് ബേഡിൻ്റെ കൂട്. ഇത് ഞാനും അവനോട് ഉണ്ടാക്കിയ കൂടാണ്. ഇത് ഏകദേശം ഇത് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു കൂടെ ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം ഒരു 4000 ആ റേഞ്ച്, അറൗണ്ട് 4000 അത്രേ ആയിട്ടുള്ളൂ. ഇതെല്ലാം കടയിൽ പോയി നമ്മൾ ഉണ്ടാക്കണം ഏകദേശം 10000 അത്രയൊക്കെ ആവും. പിന്നെ വെൽഡിംഗ് മെഷീൻ്റെ വാടക, കട്ടറിൻ്റെ വാടക, അതൊക്കെ കൂട്ടി ഒരു 5000 രൂപ ആ റേഞ്ച് നിൽക്കും അതിനകത്ത്. പിന്നെ ഇതിനകത്ത് ചൂടത്തിന് കൊമ്പ് ഇതുപോലത്തെ പുളിയുടെ കമ്പുകളാണ്. അതാകുമ്പോഴത്തേക്ക് അതിന് പറന്ന് നടക്കാൻ സ്ഥലം ഉണ്ടാവും, ബാക്കി സ്പേസ് ഉണ്ടാവും. ഇനി നിങ്ങളത് കുറച്ച് ഇൻഫർമേഷൻ പറയാനുണ്ട്, പറഞ്ഞുതരാം. അതിനുമ്പോൾ നിങ്ങൾ കൂടി കണ്ടിട്ടോ. ഈ പോട്ടിൽ കുഞ്ഞുണ്ട്, അതിനൊരു കാര്യം പറയാനുണ്ട്. അതിനുമ്പോൾ നമുക്ക് ആ പോട്ടിങ് എടുക്കാം, എന്നിട്ട് കുഞ്ഞിനെ കാണിച്ചു തരാം. ബേഡ്സ് കുറച്ച് പാനിക് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോട്ട്. ഈ പോട്ടിനകത്ത് എന്താ ആ പക്ഷി തള്ളപ്പക്ഷിയും മറ്റേത് കുഞ്ഞുമാണ്. പ്യൂർ യെല്ലോ കുഞ്ഞുമാണ്. തള്ളപ്പക്ഷി പോട്ടെ. കുഞ്ഞിനെ നമുക്ക് എടുക്കാം. കടിക്കുന്നുണ്ട്, നല്ല കൊത്താണ്. ഈ കുഞ്ഞിനെ നിങ്ങൾ നോക്കിയേ, ഇത് റെഡ് ഐ ആണ്, പക്ഷേ ചെറുതായിട്ട് പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ബേഡ്സ്. ഈ പോട്ടിൽ അതിനകത്തൊരു മുട്ട ഇട്ടിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അതാ നീലക്കിളിയെ മുട്ടയിട്ടേക്കണം. ഇതിനകത്ത് നിന്നാണ് നമ്മളിപ്പോൾ കുഞ്ഞിനെ എടുത്തത്, ആ റെഡ് ഐ. അപ്പം ആ റെഡ് ഐയുടെ സീക്രട്ട് പറഞ്ഞുതരാം. ഇതുപോലത്തെ വൈൽഡ് ഗ്രീൻ കളർ ലവ് ബേഡ്, അതും ഒരു റെഡ് ഐ പ്യൂർ യെല്ലോ ഫീമെയിൽ തമ്മിൽ ക്രോസ് ചെയ്ത് എനിക്ക് 3 കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. അതിൽ 2 എണ്ണം പ്യൂർ യെല്ലോ റെഡ് ഐയും 1 എണ്ണം ഗ്രീൻ കളറും. ആ 2 യെല്ലോവിനെ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു. ഈ പ്യൂർ ഗ്രീനെ ഇതിൽ തന്നെ ഇട്ടിരുന്നു. അപ്പം ഇതിനകത്ത് 2 ഗ്രീൻ കിടപ്പുണ്ട്. അതിൽ ആ വിരിഞ്ഞറയും കുഞ്ഞും ഈ ഫീമെയിൽ തമ്മിൽ ക്രോസ് ചെയ്തുണ്ടായ കുട്ടികളാണ്. അതിൽ 3 എണ്ണം എനിക്ക് നഷ്ടപ്പെട്ടു. ഈ ഒരെണ്ണം കുട്ടികൾ, ഈ ഒരെണ്ണം അതിൻ്റെ മുന്നേ ജനറേഷനെ പോലെ റെഡ് ആയി കിട്ടി. അതാണ് സംഭവം, അല്ലാതെ വേറൊന്നും അല്ല. ഇനി ഉണ്ടാകുന്ന കുട്ടികളിലും റെഡ് ആയി ഉണ്ടാവാം. അതിന് ഇനി ഉണ്ടാകുന്ന കുട്ടികൾ എല്ലാം റെഡ് ആവുമെന്ന് പറയുന്നില്ല, ഓരോന്നോ 2 ചിലപ്പോൾ ഉണ്ടാവാതെ ഇരിക്കാം. ഒന്ന് 2 ഫ്രണ്ട്സിൻ്റെ അടുത്ത് വെച്ച് ചെറിയ കൂട്ടിലിട്ട ലവ് ബേഡ് മുട്ടയിടവില്ലെന്ന്. ചെറിയ കൂട്ടിയിട്ട ലവ് ബേഡ് മുട്ടയിടൊക്കെ ചെയ്യും, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ആ ബേഡ് നമുക്ക് 1-2 തവണയൊക്കെ മുട്ടയെടുത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആ ബേഡ് പോയെന്ന് തന്നെ പറയാം.
അതിന് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് വളർത്തുന്നതൊക്കെ ജസ്റ്റ് പിന്നെ ഫാൻസിക്ക് വേണ്ടി മാത്രമാണ്. അതിൽ നിന്ന് പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഒരു 75% ബേഡ്സിൽ നിന്നും പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബേഡ്സ് എന്ന് വെച്ചാൽ കുഞ്ഞ് ബേഡ്സാണ്. അപ്പോൾ അതിൻ്റെ ശരീരവും അത്ര കുഞ്ഞത്. അപ്പോൾ അതിനധികം ഫാറ്റ് അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ അത് കഴിക്കുന്ന ഫാറ്റ് അങ്ങനെ അതിൻ്റെ ദേഹത്ത് ഫുഡിൽ നിന്ന് കിട്ടുന്ന ഫാറ്റൊക്കെ അതിന് പറന്ന് വേണം ഇല്ലാതാക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ പെർത്ത് അതിൻ്റെ ആ സ്കിന്നിൽ താഴെ അടിഞ്ഞു കിടന്നാൽ അതിന് പിന്നെ മുട്ടയിടാൻ പറ്റില്ല. അങ്ങനെ അതിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും. എൻ്റെ അങ്ങനത്തെ 2 ഫീമെയിൽ അടപ്പുണ്ട്. അത് രണ്ടും ഇനി മുട്ടയിടത്തില്ല. എന്നാലും ഞാൻ ഒഴിവാക്കുന്നില്ല, അതിനെ വളർത്തുക. കാര്യം വേറെ ആർക്കെങ്കിലും കൊടുത്താൽ അവർക്കത് അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യരുതല്ലോ. അതുകൊണ്ട് അതിനെ ഒഴിവാക്കുന്നില്ല, അതിനെ ഇട്ടേക്കുക. അപ്പോഴത്തേക്ക് അതുപോലെ ഈ ഫാറ്റ് അടിഞ്ഞു കിടന്നാൽ പിന്നെ മുട്ടയിടില്ല. അതുകൊണ്ട് മാക്സിമം അതിന് പറക്കാൻ സ്ഥലം വേണം, ഫുഡ് കഴിച്ചിട്ട് പറക്കാൻ സ്ഥലം വേണം. എന്നാലേ അതിൻ്റെ ഹെൽത്തും ഓക്കെ ആയിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം റിസൾട്ടും കിട്ടത്തുള്ളൂ. അല്ല ചെറിയ കൂട്ടിലിട്ടാൽ മുട്ടയിടും, പക്ഷേ ഈ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ പറയാനുള്ളത്, ഇപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ കുടത്തിൽ ഞാനിപ്പോൾ എടുത്തതിൽ ഒറ്റ കുഞ്ഞേ ഉള്ളൂ. ബാക്കി കുഞ്ഞുങ്ങളെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, ഒറ്റ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. കാര്യം ഇപ്പം നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ചൂടാണ് ഇവിടെയൊക്കെ. അപ്പം മാക്സിമം നിങ്ങൾ നിങ്ങളുടെ കൂട്ടിലിരിക്കണ പോട്ടും അല്ലെങ്കിൽ നെക്സ്റ്റ് ബോക്സൊക്കെ മാക്സിമം എടുത്ത് മാറ്റണം. ഇപ്പോൾ ഇതൊക്കെ ഇന്നെടുത്ത് മാറ്റും. ഇത് മാത്രം വെച്ച് കൊടുക്കും. കാര്യം കുഞ്ഞ് പുറത്തിറങ്ങാണ്ട്, അതുകൊണ്ട് അത് മാത്രം വെച്ച് കൊടുക്കും. ബാക്കിയെല്ലാം ഞാൻ എടുത്ത് മാറ്റുന്നതാണ്. കാര്യം മാറ്റിയില്ലെങ്കിൽ നമുക്ക് ആ കുഞ്ഞിനെ കിട്ടുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്. കാര്യം ഈ ഒന്നാമത് ആ തള്ളപ്പക്ഷി അടയിരിക്കുന്നതിൻ്റെ ചൂടും കൂടെ പുറത്തെ ചൂടും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് മുട്ട നശിച്ചു പോകാനാണ് ചാൻസ് കൂടുതല. ഇതിൽ 3 കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. 3 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി, 3 ഡെഡായിപ്പോയി. ലാസ്റ്റ് കുഞ്ഞ് ഇത് ഭാഗ്യത്തിന് കിട്ടിയെന്ന് തന്നെ പറയാം. അതിങ്ങനെ ഒരു വെറൈറ്റി റെഡായി, പ്യുവറെല്ലാം റെഡായി തന്നെ കിട്ടി. അതുകൊണ്ട് പിന്നെ വയനാട് അങ്ങനെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ഇപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അവിടേക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നല്ല ചൂടുള്ള അടുത്ത് മാക്സിമം പോട്ടും നെക്സ്റ്റ് ബോക്സും എല്ലാം കേജിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് എപ്പോഴും ഇതുപോലത്തെ, ഞാനിപ്പോൾ അവിടെ ഒരു ചതുരത്തിലെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതുപോലത്തെ പരന്ന പാത്രത്തിൽ മാക്സിമം വെള്ളം വെച്ച് കൊടുക്കുക. അതാകുമ്പോഴേ അതിന് ചൂട് കൂടുതലെന്ന് തോന്നുമ്പം അത് തന്നെ വന്ന് കുളിക്കും. അപ്പോൾ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കുക. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ ചെറിയ സ്പ്രേയർ കിട്ടും, അത് വെച്ച് കൂട് ഫുള്ള് ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യണം. അതും അധികം ഓവറാവരുത്, ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ അത്രയ്ക്ക് നല്ലതാണ്. അപ്പം മാക്സിമം നിങ്ങൾ പോട്ടും നെക്സ്റ്റ് ബോക്സും എല്ലാം എടുത്ത് മാറ്റാൻ നോക്കുക. അത് നമ്മുടെ ബേഡ്സിൻ്റെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ മാക്സിമം ബേഡിന് കൊടുക്കുന്ന ഫുഡിൽ ആ വെള്ളം വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഈ ഞവരയില എന്ന് പറയും, പനിക്കൂർക്ക എന്നൊക്കെ പറയും, അതിൻ്റെ ഇല പിഴിഞ്ഞ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതാകുമ്പോഴത്തേക്ക് അത് തുളസി ഇലയൊക്കെ പിഴിഞ്ഞ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം വെള്ളത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് മാറിക്കോളും. പിന്നെ മാക്സിമം ഇപ്പം കുറച്ച് വെജിറ്റബിൾസും അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കിട്ടണമൊക്കെ ബേഡ്സിന് കൊടുക്കുന്നത് നല്ലതാണ്. കാര്യം ഇത്രയും ചൂടിൽ ബേഡ്സിന് ഇപ്പം ധാന്യങ്ങൾ കൊടുക്കുന്നതിനായിട്ട് കുറച്ചുകൂടെ എഫക്റ്റായിട്ട് അതിന് കിട്ടുക ഈ ഫ്രൂട്ട്സ് കൊടുക്കുന്നതാണ്. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ കേജിൻ്റെ വിശേഷങ്ങൾ. ഇനി എന്തെങ്കിലും നല്ല അപ്ഡേഷൻ വന്നാൽ അറിയിക്കാം. ഗൈസ്, ഇവിടെ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് കുപ്പികളാണ്. എന്ന് വെച്ചാൽ അത്യാവശ്യം വെള്ളം അടിക്കണം എന്നുള്ള ടീമുകളൊക്കെ ഇവിടെ ഇരുന്ന വെള്ളം അടിക്കാം. അടുത്തൊരു അമ്പലമാണ്, ആ ഒരു ചിന്ത പോലും ഇല്ല. എന്ത് പറയാനാ, ഇവിടെ ഇപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കുപ്പികളൊക്കെ ഞങ്ങൾ തന്നെ എടുത്ത് കളയും. എന്നാലും എത്ര കളഞ്ഞാലും എന്താ വീണ്ടും ഇവിടെ ആകുമ്പോഴത്തേക്ക് തന്നെ പോലീസൊന്നും കയറി വരില്ല. അങ്ങനെയൊക്കെ ആ ഒരു മൈൻഡിലേക്ക് വന്ന് വെള്ളം അടിക്കണം. കാര്യം ഇത്രയും പാറ ഇങ്ങ് കയറണം, തേരിങ്ങ് കയറണം. ഇതൊട്ട് പറഞ്ഞാലേ കേൾക്കത്തില്ല. അടുത്തൊരു അമ്പലമാണെന്ന വിചാരം പോലും ഇല്ല. എത്ര പറക്കി കളഞ്ഞാലും പിന്നെ ഇവിടെ ഇതേപോലെ കുപ്പിയായിരിക്കും. എന്തായാലും ഇപ്പോൾ പോകുമ്പോഴത്തേക്ക് ഇതെല്ലാം ഞാൻ എടുത്ത് താഴെ കൊണ്ട് കളയും. അവിടെ ഒരു ചാക്കിരിപ്പുണ്ട്, അത് ഇട്ട് വെച്ചിരുന്ന പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊന്നും എടുത്തിട്ട് പോകും. എന്നാൽ ഇവിടെ നിന്ന് വെള്ളം അടിക്കുന്ന കുഴപ്പമില്ല. പക്ഷേ ഈ സാധനങ്ങൾ ഇവിടെ തന്നെ കളഞ്ഞിട്ട് പോകാന്ന്. ഇതേ അവിടെ ബിയർ ബോട്ടിലുള്ള അടപ്പുണ്ട്, ഇതേ ആ ഒരു ഗ്യാപ്പിൽ അതിനിടയ്ക്കൊരു ബിയർ ബോട്ടിലുള്ള അടപ്പുണ്ട്. എന്ത് പറയാനാ ഫ്രണ്ട്സ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇരുന്നിട്ട് വൈകിട്ട് സൺസെറ്റൊക്കെ കണ്ടിട്ടേ പോകണുള്ളൂ. ശരിക്കും ഇപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള മൈൻഡ് തന്നെ അങ്ങ് മാറിയെന്നേ. ഇതൊക്കെ കണ്ടിട്ട് എന്ന് വെച്ചാൽ വെള്ളം അടിക്കുന്ന കുഴപ്പമൊന്നുമില്ല. അതിപ്പം ഗവൺമെൻറ് കൊടുക്കുന്നതാണ്, അവർ മേടിക്കുന്നു, അവരടിക്കുന്നു. പക്ഷെ ഇതൊക്കെ കളഞ്ഞിട്ട് പോകണം, അതാണ് സീൻ. ഇതിപ്പോൾ എന്നെ കൂടി പറ്റണത്ര ഞാൻ എടുത്തോണ്ട് പോയിട്ടുണ്ട്. 2 കിലോ എടുക്കായിരുന്നു. പക്ഷേ ഈ കൊച്ചിനോടെ തിരിച്ചെടുത്തോണ്ട് ഇറങ്ങണം, അല്ലെങ്കിൽ അവൻ താഴെ വീണു പോകും. അപ്പോഴത്തേക്ക് പറ്റണത്ര എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ പോവുക, ഇവിടെ ഇരിക്കാനുള്ള മൈൻഡ് തന്നെ മാറി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൽ നല്ലൊരു വീഡിയോ കാണും വരാം. ബൈ.